അവനറിയാമായിരുന്നു അവന്റെ കാലം വരുമെന്ന്. എന്നിട്ടും അവൻ കാത്തിരുന്നില്ല. ഗുഹാന്തരത്തിലെ കൂരിരുട്ടിൽ വെളിപാടിന്റെ നെയ്ത്തിരി കാത്ത് അവൻ തപസ്സിരുന്നില്ല. വെള്ള ചിറകുവിരുത്തി മാലാഗ വന്ന് വഴികാട്ടുമെന്ന് കരുതി അവൻ ചടഞ്ഞുകൂടിയില്ല. മുമ്പിലെങ്ങോ ഒരു പിടിവള്ളി നോക്കി പിന്നിൽ നിന്നൊരു തള്ളുകാത്ത് ഒരു നിമിഷം പോലും അവൻ അറച്ചു നിന്നില്ല. അവൻ ആർക്കുവേണ്ടിയും കാത്തിരുന്നില്ല. അവൻ വഴിവെട്ടുകയായിരുന്നു ഇഴജന്തുക്കളും വിഷപ്പുല്ലുകളും അടക്കി വാഴുന്ന പൊന്തക്കാടുകൾക്കിടയിൽ. അവൻ വഴിയൊരുക്കുകയായിരുന്നു തനിക്കും തന്റെ പിൻവേ വരുന്നവർക്കുമായി. ചുള്ളിക്കമ്പ് കൊണ്ട് കരിയിലകൾ നീക്കി പണ്ടേതോ പവിത്ര പാദങ്ങൾ പതിഞ്ഞ ഒറ്റയടി പാത തേടുകയായിരുന്നു അവൻ വഴി കണ്ടെത്തുകയായിരുന്നു. രാജവെമ്പാലകൾ അവനെ 1000 തവണ ഒളിഞ്ഞുകുത്തി. അവന്റെ സ്വരകളിൽ പൊള്ളുന്ന മറുമരുന്നുണ്ടായിരുന്നു. പൊയ്മുഖങ്ങൾ തള്ളിക്കയറിയ ആട്ടക്കളങ്ങളിൽ ചെറുപുഞ്ചിരി കടം കൊടുത്തു അതിമാനുഷനായി അവൻ നടകൊണ്ടു. നിഷ്കർമ്മകാമികൾക്കിടയിൽ ഒരു നിഷ്കാമകർമ്മിയായി അവൻ പലതും പറഞ്ഞില്ല. പറയൽ അവന്റെ പണിയായിരുന്നില്ല. പൂഴിമണലിൽ പടിഞ്ഞിരുന്ന് മണൽത്തരികൾ എണ്ണിയവൻ, ആയപ്പരപ്പിലെ ജലത്തുള്ളികൾ എണ്ണിയവൻ, ആകാശം നോക്കി നക്ഷത്രങ്ങൾ എണ്ണിയവൻ, പുലർക്കാല സ്വപ്നത്തിലെ നറുനിലാവ് പോലെ കരിങ്കല്ലുകളെ പ്രദീപ്തമാക്കുന്ന ആ വെളിച്ചം പോയ കാലത്തിന്റെ ഔജല്യം എക്കാലത്തോടും വിളിച്ചു പറയുന്നു.